ജനുവരി 29 ഞായറാഴ്ചയാണ്. ഒരു 7 മണിയോടുകൂടിയാണ് എനിക്ക് ആദ്യത്തെ കോൾ വരുന്നത്. കടപ്ലാമറ്റത്ത് നിന്നുള്ള ക്ഷീരകർഷകനായിരുന്നു വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ പശുക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ ഫാമിലി 21 പശുക്കളുണ്ട്, പിന്നെ കിടാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ കാലിത്തീറ്റ കഴിച്ച് പശു വിഷബാധയെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ളൊരു റിട്ടയർഡ് ആയിട്ടുള്ളൊരു ഡോക്ടർ വന്നിട്ട് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈവനിങ് ആയിട്ടും പശുക്കളുടെ അവസ്ഥയിൽ യാതൊരു വ്യത്യാസവും കാണാഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അതായത് ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്കും അവസ്ഥ എന്ന് പറയുന്നത് നിർത്താതെ വയറ്റിളക്കമാണ് പശുക്കൾക്ക്. അവരുടെയൊക്കെ അവസ്ഥ തളർച്ചയോടുകൂടി അവർ കിടക്കുവാണ്. അപ്പോൾ എല്ലാത്തിനും നല്ല കറവയുള്ള പശുക്കളാണ്. അപ്പോൾ കർഷകൻ ചേട്ടൻ ഭയങ്കര സങ്കടത്തോടെയാണ് എന്നെ വിളിക്കുന്നത്. കറവയുള്ളതാണ്, അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പശുക്കളുണ്ട്. അപ്പോൾ പാല് തീരെ ഒന്നും കഴിക്കുന്നില്ല, വയറ്റിൽ നിർത്താതെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡയറിയാണ്. അപ്പോൾ ഒന്ന് വരണം എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. ഞാനും എൻ്റെ അറ്റൻഡറായിട്ടുള്ള സനൽ ചേട്ടനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും കൂടി ഒരു ശ്രമഫലമായിട്ടാണ് ആ ചേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ അന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഗ്ലൂക്കോസ് ഡ്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ ആൻറ്റിബയോട്ടിക് സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു 12 മണിയോട് കൂടിയാണ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ 3 മണി കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത കോള് വരുന്നത്. അതിവിടെ കോഴയിലെ സാജു പത്രോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷീരകർഷകനാണ് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ പശുക്കൾക്ക് അദ്ദേഹം കാര്യമൊന്നും അറിഞ്ഞിരുന്നില്ല. ഇന്നലെ പുതിയ കാലിത്തീറ്റ കഴിക്കാൻ കൊടുത്തു. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും തൊട്ട് ഇതുപോലെ വയറ്റിളക്കാണ്, ഒന്നും കഴിക്കുന്നില്ല, പശുക്കളെല്ലാം ആകെ ദുരിതത്തിലാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ തലേദിവസം തന്നെ കാര്യം അറിഞ്ഞിരുന്നുകൊണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു പല സ്ഥലത്തും, കോട്ടയത്തിൻ്റെ പല മേഖലകളിലും ഇതുപോലെ പശുവിഷബാധ ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ചോദിച്ചു ചേട്ടനോട്, പുതിയ കാലിത്തീറ്റയാണോ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ചൈതന്യ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ചേട്ടനെ വിളിച്ചു. ചേട്ടൻ അവിടെ നിന്ന് വന്നു, ഞങ്ങൾക്ക് വേണ്ട മരുന്നുകളെല്ലാം എടുത്തു തന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ചേട്ടനും ചേട്ടൻ്റെ വൈഫും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ പശുക്കൾക്കും ഒരുപോലെ വയ്യാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള ആൾക്കാരെല്ലാം കൂടി വന്നിട്ടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. എല്ലാ പശുക്കൾക്കും ഡ്രിപ്പ് ഇട്ടു, അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്ത് തിരിച്ച് 9 മണിയായിട്ടാണ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ വരുന്നത്. അതിനുശേഷം ഇതിൻ്റെ പിന്നീടുള്ള ദിവസങ്ങൾ അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ മറ്റു ദിവസങ്ങളിൽ ഇതറിഞ്ഞതിന് ശേഷം ഇവിടെ രാവിലെ മാഡം ചെയ്തതിൻ്റെ ഫോളോ അപ്പുകൾ ഞാൻ പല വീടുകളിലും പോയി ചെയ്തായിരുന്നു. അവർക്ക് നേരിട്ട് പ്രധാനപ്പെട്ട ഇതെന്ന് വെച്ചാൽ നിർത്താതെയുള്ള വയറ്റിളക്കമായിരുന്നു. അപ്പോൾ അങ്ങനെ വയറ്റിളകുന്നത് കൊണ്ട് ഡീഹൈഡ്രേഷൻ സംഭവിച്ചു. അതുപോലെ തന്നെ ചില പശുക്കളിൽ നിന്ന് ഇൻറ്റസ്റ്റൈൻ, അതായത് കുടലിൻ്റെ ഭാഗങ്ങൾ വരെ ഈ വയറ്റിളക്കത്തിലൂടെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇളകി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ചാണകത്തിൽ ഇത് കിടക്കുന്നത്. പിന്നെ ചില പശുക്കളിൽ അബോർഷൻ സംഭവിച്ചായിരുന്നു. പാല് നന്നേ കുറഞ്ഞു. നന്നേന്ന് വെച്ചാൽ 10-12 ലിറ്റർ പാലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒന്നും കിട്ടാത്ത അവസ്ഥയായി 1-2 ലിറ്ററൊക്കെ ആയി. ഇപ്പോഴും ആ അവസ്ഥയിൽ നിന്ന് പണ്ടത്തെ അത്രയും, അതായത് 10 കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പോഴും 5-6 ആയിട്ടുള്ളൂ. ആ പണ്ടത്തെ അവസ്ഥയിലോട്ട് പശുക്കൾക്ക് പാല് ഉൽപാദനം എത്തുന്നില്ല എന്ന് കർഷകർ പരാതിപ്പെടുന്നുണ്ട്. കർഷകരുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ പലരും ലോൺ എടുത്താണ് പശുക്കളെ വാങ്ങിച്ചത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഡം ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന പശുവാണ്, അല്ലെങ്കിൽ ലോൺ എടുത്ത് വാങ്ങിച്ചതാണ്, കടയെടുത്ത് വാങ്ങിച്ചതാണ്, ഇത് ഒരു ആഗ്രഹം കൊണ്ട് തുടങ്ങി ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെ പശുവളർത്തൽ ആരംഭിച്ചത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അധികം സപ്പോർട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഇതിൽ കൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ ഒന്നാമത് തന്നെ കാലിത്തീറ്റയ്ക്ക് നല്ല വില കൂടുതലാണ്. കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇത് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും അസുഖം വരുമ്പോൾ അതിൻ്റെ ചിലവ് നമുക്കറിയാം. ഒരു പശുവിന് തന്നെ 4-5 കുപ്പി
മരുന്നാണ് കയറ്റിയത്, ഫ്ലൂയിഡാണ് കയറ്റിയത്. അതുകൂടാതെ തന്നെ അതിൻ്റെ ആൻറ്റിബയോട്ടിക്, സപ്പോർട്ടീവ് തെറാപ്പി, അതിൻ്റെ ഫോളോ അപ്പ്. ഒരു പശുവിന് മാത്രമാണ് ഇത്രയും. അപ്പോൾ ഒരു വീട്ടിൽ ഒരു 10-15 പശുക്കൾ അല്ലെങ്കിൽ 4 പശുക്കൾ, ലോൺ എടുത്ത് 4-5 പശുക്കളെയൊക്കെ വാങ്ങിച്ച കർഷകന് എത്ര രൂപയാണ് ഒരു ദിവസം മരുന്നിന് വേണ്ടിയിട്ട് മാത്രം അവർ മുടക്കിയത്? അത് ആ മരുന്ന് മുടക്കിയെങ്കിലും അത്രയും തന്നെ പാലുൽപാദനം വീണ്ടും കയറി വരണം. അപ്പോൾ അതവർക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു. മരുന്നുകൾക്ക്, അതായത് ഞങ്ങളുടെ കയ്യിൽ ആ ടൈമിൽ ആവശ്യത്തിന് മരുന്നുകളില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരുന്നു. പിന്നെ പാല് കറക്റ്റായിട്ട് പാല് കിട്ടി അത് വിറ്റെങ്കിൽ മാത്രമേ കർഷകന് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ലാഭം കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ 10-12 ലിറ്റർ കിട്ടുന്ന അത്രയും തന്നെ കയറി വരാത്തത് അവർ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു.